ഒരൊറ്റ സിനിമ കൊണ്ട് മലയാള മനസ്സിനെ കീഴ്പ്പെടുത്തിയ സംവിധായകൻ. ഈ സിനിമയുടെ വിജയത്തിന് പിന്നിൽ കഠിനാധ്വാനവും കാത്തിരിപ്പുമാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. സെവൻത് ഡേ എന്ന സിനിമയുടെ സംവിധായകനായ ശ്യാംധറാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. ഹലോ ശ്യാം. ഹായ്. ഇപ്പോൾ 60 ദിവസം 55-60 ദിവസത്തിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സെവൻത് ഡേ എന്ന് പറഞ്ഞ ചിത്രം. ഇപ്പോൾ സാധാരണ നമ്മൾ ക്ലീഷേ ഡയലോഗ് ഉണ്ടല്ലോ, ഇപ്പോൾ എന്ത് തോന്നുന്നു എന്ന് പറയുന്ന പോലെ ഇപ്പോൾ എന്ത് തോന്നുന്നു? ശരിക്കും ആദ്യ സിനിമ റിലീസാകുന്ന സമയത്ത് എന്താണോ ഉണ്ടായിരുന്നത് അതേ വികാരം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. കാരണം 60 ദിവസം പിന്നീട് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. ഇനിയും ഇപ്പോഴും സിനിമ നല്ല രീതിയിൽ പോകുന്നുണ്ട്, പല സെൻറ്ററുകൾ ഇപ്പോഴും ഹൗസ്ഫുള്ളായിട്ട് പോകുന്നു. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ആദ്യമായിട്ട് ചെയ്തുതന്നൊരു സിനിമ, അതും മുൻപരിചയമില്ലാത്ത ഒരാൾ, എന്നെപ്പോലെ ഒരാൾ, എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിലാണെങ്കിലും വേറൊരാൾ സിനിമയിലില്ല. അപ്പോൾ അങ്ങനെ ഒരാൾ വന്നിട്ട് അതും മുൻപരിചയമില്ലാതെ ഒരാൾ വരികയും ഇതേപോലെ അതും ഫുള്ളായിട്ട് എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് മലയാള സിനിമയിൽ പുതിയ ക്രൂസിൻ്റെ കൂടെ അല്ലെങ്കിൽ പുതിയ ആർട്ടിസ്റ്റിൻ്റെ കൂടെ വർക്ക് ചെയ്തേക്കുന്ന ഒരു സിനിമ കൂടിയാണിത്. അപ്പോൾ ടോട്ടലി തികച്ചും ഫുൾ പുതിയ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്തേക്കുന്ന ഒരു സിനിമ വന്ന് ഇതേപോലെ ഒരു 60 ദിവസം പിന്നിടുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പം ആദ്യത്തെ ദിവസം റിലീസ് ചെയ്യുന്ന സമയത്തുണ്ടായ അതേ അനുഭവം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. വളരെ എക്സൈറ്റഡ് ആണ്. ഇനിയും സിനിമ കുറേ ഓടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ ഇതിൻ്റെ ഒരു 100-ാം ദിവസം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പം. എന്തായാലും 100-ാം ദിവസം ആഘോഷിക്കാനുള്ള കാര്യം 100% ഉറപ്പായില്ലേ, യാതൊരു സംശയം. അതെ, അങ്ങനെ തന്നെയാണ്. പഠിക്കുന്ന കാലത്ത് ശ്യാമിന് സിനിമയെക്കുറിച്ച് മോഹമൊന്നും ഉണ്ടായിരുന്നില്ല, സ്കൂളിംഗ് കാലഘട്ടത്തിലൊന്നും. എപ്പോഴാണ് ഈ സിനിമ എന്ന് പറഞ്ഞ ഒരു സ്പാർക്ക് ഉണ്ടായത്, ഏത് സമയത്താണെന്ന് ഓർക്കുന്നുണ്ട്? കറക്റ്റായിട്ട് എനിക്കും അറിയില്ല. ശരിക്കും ഞാൻ ചെറുപ്പം മുതൽ കുഴപ്പമില്ലാതെ വരയ്ക്കാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. അത് മാത്രമാണ് കല എന്ന് പറയുന്ന ഒരു കാര്യമായിട്ട് എനിക്കുള്ളൊരു ബന്ധം. അതുകൊണ്ട് തന്നെ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിക്കണമെന്ന് പറഞ്ഞ് ഞാൻ എൻട്രൻസ് ഒക്കെ എഴുതി, എനിക്ക് കിട്ടുകയും ചെയ്തതാണ്. പക്ഷെ അന്നത്തെ ഒരു സാഹചര്യത്തിൽ എനിക്കത് പഠിക്കാൻ പോകാൻ പറ്റിയില്ല. ഓരോ വർഷം കഴിയുമോറും ഈ വര എന്ന് പറയുന്ന സംഭവം മാറി ഫാഷൻ ഡിസൈനിങ് ഒക്കെ പോയി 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 സിനിമയിലേക്കായി ഭ്രമം. അങ്ങനെ ഓരോ വർഷം ഞാൻ സിനിമയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിച്ചു. അപ്പോഴൊക്കെ എവിടെ പോയി പഠിക്കും, ഇത് എങ്ങനെ പഠിക്കും ഒന്നും അറിയില്ല. വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാവരും പോയി പറയും സിനിമയാണ്, അതൊന്നും പറ്റുന്നില്ല എന്ന് പറയും. കാരണം അവരെല്ലാവരും ഒരു നല്ലൊരു കോഴ്സ് കഴിഞ്ഞ് ഒരു ജോലി അങ്ങനെ സെറ്റിൽഡ് ആവണം, ഇതൊക്കെയാണ് എല്ലാ ഫാമിലിയിലെ ആൾക്കാരും ചിന്തിക്കുന്ന പോലെ തന്നെയാണ് ഇവരും ചിന്തിച്ചത്. പക്ഷെ അപ്പോഴൊക്കെ എനിക്കെന്തോ ഇങ്ങനൊരു ലൈനിൽ പോയാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ ഞാൻ അതാരോടും പറഞ്ഞില്ല. സെക്കൻഡ് ഇയറൊക്കെ പോയി ആഗ്രഹം വീണ്ടും കൂടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വീണ്ടും കുറേ അന്വേഷിച്ച് ഞാൻ തുടങ്ങി എങ്ങനെ പഠിക്കാം എന്ന്. അപ്പോൾ എല്ലാവരും പറയുന്നത് പൂനെ പൂനെ പൂനെ. എനിക്കാണെങ്കിൽ ഇൻഡസ്ട്രിയിൽ ആരെയും പരിചയമില്ല, എൻ്റെ നാട്ടിലോ എൻ്റെ വീട്ടിലോ ആർക്കും അറിയില്ല സിനിമയെക്കുറിച്ച്. അപ്പോൾ അങ്ങനെ ആരോടും ചോദിക്കാനൊന്നും ഉണ്ടായില്ല. പിന്നെ ഓൺലൈൻ നെറ്റ് അങ്ങനെയുള്ള പല മാധ്യമങ്ങളിലൂടെ ഞാൻ സിനിമയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഫൈനലി ഡിഗ്രി ഫൈനൽ ഇയർ കഴിഞ്ഞ് റിസൾട്ടെല്ലാം വരുന്ന ആ ഗ്യാപ്പിൽ ഞാൻ കൂടുതൽ അന്വേഷിച്ച സിനിമയുടെ കോഴ്സുകളെക്കുറിച്ചൊക്കെയാണ്. അവസാനം ഞാൻ വീട്ടിൽ കുറേ പറഞ്ഞ് സമ്മതിപ്പിച്ചു. അപ്പോൾ ഒറ്റക്കാരെ അവർ പറഞ്ഞുള്ളൂ ഡിഗ്രി കഴിഞ്ഞില്ല, എന്തായാലും ഒരു പി ജി എടുക്കണം നീ, പി ജി എടുത്തു കഴിഞ്ഞിട്ട് സിനിമ പഠിക്കാൻ പോക്കോ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഒരു ഡിഗ്രി ഒരു പി ജി അവർക്ക് മസ്റ്റ് ആയിരുന്നു. കാരണം ഫാമിലി ഓൾമോസ്റ്റ് എല്ലാവരും പി ജി എടുത്തിട്ടുണ്ട്. അപ്പം എനിക്കും പി ജി വേണം എന്നുള്ളൊരു വാശിയിലായിരുന്നു. അപ്പോൾ അവസാനം ഞാൻ നോക്കുന്ന സമയത്ത് അമൃതയിൽ ഇങ്ങനെ ഒരു കോഴ്സ്, അത് പി ജി ആയിരുന്നു, ഭാഗ്യത്തിനത് ഫിലിം മേക്കിംഗ് ആയിരുന്നു. അപ്പോൾ ഞാൻ പോയി പറഞ്ഞു എനിക്ക് പി ജി പോലെ ഞാൻ പി ജി എടുത്തോളാം, ഞാൻ ഫിലിം മേക്കിങ്ങിൽ പി ജി എടുത്തോളാം പറഞ്ഞു. അപ്പോൾ അവർക്ക് അത് കുഴപ്പമുണ്ടായില്ല. അങ്ങനെ രണ്ടും ഒരുമിച്ച് വന്നൊരു കോഴ്സ് അതായിരുന്നു. ഞാൻ പോയി പഠിച്ചു. അങ്ങനെ അവിടെ ചെന്നു, അന്ന് 20 സീറ്റായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ അവരുടെ ടെസ്റ്റ് എഴുതി, അതേപോലെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, ഇതന്നെ അവിടെ കിട്ടി. അപ്പോൾ ആ 20 പേരിൽ ഒരാളാവാൻ എനിക്ക് പറ്റി. അങ്ങനെ അവിടെ നിന്നാണ് പിന്നെ ശരിക്കും പറഞ്ഞാൽ ലൈഫ് ട്വിസ്റ്റ് ചെയ്യുന്നത്. പിന്നെ സിനിമ കൂടുതലായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതും ആഗ്രഹിക്കുന്നതൊക്കെ അവിടെ അഡ്മിഷൻ കിട്ടിയതിന് ശേഷമാണ്. കാരണം അതുവരെയൊന്നും എന്നെപ്പോലെ ഒരാൾക്ക് എത്തിപ്പെടാൻ പറ്റുന്നൊരു മേഖലയല്ല സിനിമ എന്നുള്ളൊരു ഒരു ചിന്തയായിരുന്നു. കാരണം അറിയില്ല, അത് തന്നെയാണ് മെയിൻ പ്രശ്നം. അറിവില്ലായ്മയായിരുന്നു അപ്പോഴത്തെ പ്രശ്നം. കാരണം സിനിമ ആവശ്യം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ ഇതെങ്ങനെ എത്തും എന്താണ് അതിൻ്റെ വഴി ഇതൊന്നും അറിയില്ലായിരുന്നു. അവിടെ നിന്നാണ് പിന്നെ ജോൺ പോൾ സാറ്, ജോർജ് സാറ്, മോൻ സാർ, അതേപോലെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്, നമ്മുടെ പഠിപ്പിച്ച ആൾക്കാർ. അവരിലൂടെയാണ് സിനിമ കൂടുതൽ മനസ്സിലാക്കിയത്. ഈ റൂട്ട് എത്തി ഉടമ്പടി എത്തിയപ്പോൾ പൊതുവേ ഈ കൂട്ടുകാർ കൂടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുമല്ലോ, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക് അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ്, ഞങ്ങൾ പെൺകുട്ടികൾക്ക് ഇങ്ങനെ തുറന്ന് സംസാരിക്കാനുള്ള അവസരങ്ങളൊക്കെ കുറവാണ്. അപ്പം നിങ്ങളുടെ ഈ ടീമൊക്കെ കൂടുമ്പോൾ, കൂട്ടുകാർ ഒരുമിച്ചിരിക്കുമ്പോൾ സിനിമ ഒരു സംസാര വിഷയമായി വന്നിരുന്നു എപ്പോഴെങ്കിലും, അതുകൊണ്ടാണ് സിനിമയോടുള്ള ഇഷ്ടം കൂടാൻ കാരണം? അതാ, ഇപ്പോഴും എൻ്റെ കൂടെ പഠിച്ച ഡിഗ്രി, ഇപ്പോൾ പി ജി ഞാൻ ഫിലിം മേക്കിംഗ് പഠിച്ചുകൊണ്ട് എല്ലാവരും സിനിമയെക്കുറിച്ച് ചിന്തിക്കുന്നവരായിരുന്നു. പക്ഷേ പ്ലസ് ടു ഡിഗ്രി എന്ന് പറയുന്നത് ഞാൻ സയൻസ് ഗ്രൂപ്പായിരുന്നു. അവിടെ എല്ലാവരും ഭുജികളായിരുന്നു, എപ്പോഴും പഠനം പഠനം എന്ന് മാത്രമേ ഉണ്ടായിരുന്നു. ഇവർക്കൊന്ന് സിനിമയെക്കുറിച്ച് ചിന്തിക്കാനോ അല്ലെങ്കിൽ വേറെ അത് ചർച്ചകളേ ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ഞാൻ NCCയിലൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു, ക്രിക്കറ്റിൽ ആക്റ്റീവായിരുന്നു. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒപ്പം സയൻസ് ഗ്രൂപ്പുമാണ്. അപ്പം എനിക്ക് ആകെ സമയം കിട്ടാറുള്ളത് പഠനം, ഒപ്പം ക്രിക്കറ്റ്, പിന്നെ NCC. ഈ മൂന്ന് കാര്യങ്ങൾ കഴിയുമ്പോഴത്തേക്കും ആ ഒരു 3 വർഷം അങ്ങനെ പോയി. അപ്പോൾ ഇതിനിടയിൽ വേറെ കൂടുതലൊന്നും ചിന്തിക്കാനോ സംസാരിക്കാനോ സമയം കിട്ടിയിട്ടില്ല. പിന്നെ അവിടെ ആർക്കും അത്രയും കാര്യങ്ങളോട് ഇൻട്രസ്റ്റും ഇല്ല. പഠിക്കുന്ന സമയത്തൊന്നും അങ്ങനെ കൂടുതൽ ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അതിന് ശേഷമാണ്, പക്ഷേ ഇൻഡിവിജ്വലി എൻ്റെ മനസ്സിൽ കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
എൻ്റെ ഒരു കസിൻ ബ്രദർ ഉണ്ട്, അവനും ഇതേപോലെ തന്നെ സിനിമ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചതാണ്. അവനും ഇതേപോലെ തന്നെ കെമിസ്ട്രി ആയിരുന്നു ഡിഗ്രി പഠിച്ചത്. ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞിട്ട് അവനും സിനിമയിലേക്കാണ് പോകുന്നത്. അപ്പം ഞങ്ങളുടെ എനിക്ക് തോന്നുന്ന നാട്ടിൽ നിന്ന് ഞാനും അവനും മാത്രമാണ് ഇപ്പം ആദ്യമായിട്ട് സിനിമയിലേക്ക് എത്താൻ വേണ്ടി പഠിച്ച രണ്ടാൾക്കാർ. അപ്പം ഞങ്ങൾ തമ്മിൽ പലപ്പോഴും സംസാരിക്കാറുണ്ട്, ഓരോ കാര്യങ്ങളും സിനിമയെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീട്. അപ്പോൾ കോളേജിൽ അത്തരം സന്ദർഭങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ ഞങ്ങൾക്ക് സംസാരിക്കാൻ ഇഷ്ടംപോലെ അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഈ സാധാരണ ഡയറക്ടറായിട്ട് വരുന്നവരൊക്കെ ഏതെങ്കിലും ഡയറക്ടേഴ്സിൻ്റെ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കീഴിൽ നിന്ന് പണി പഠിച്ച് അതെല്ലാം കിട്ടിയിട്ടാണ് ആൾക്കാർ സിനിമ എടുക്കാൻ വരുന്നത്. ഷ്യാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സ്പീരിയൻസും ഈ ഡയറക്ടേഴ്സിന്റെ കീഴിൽ നിന്ന് ഇല്ലാന്നാണ് എന്റെ ഒരു അറിവ്. അങ്ങനെ ആദ്യമേ വരുന്ന ഒരു ഡയറക്ടറായിട്ടാ, ഈ ഒരു ഭാഗ്യത്തിന് ഏതെല്ലാം ദൈവങ്ങളെ കൂട്ടുപിടിച്ചു? അത് വലിയൊരു ഭാഗ്യം. ഇപ്പോഴും എനിക്കൊരു അത്ഭുതമാണ്, കാരണം പ്രത്യേക പോലെ ഒരാൾ എന്നെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഞാൻ എല്ലാ ഇന്റർവ്യൂസിലും ഇത് പറയാറുണ്ട്. കാരണം ഒരുപക്ഷെ അയാൾ അന്ന് അക്സെപ്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാനിവിടെ ഇരിക്കില്ല, കാരണം അതിനുള്ള എക്സ്പീരിയൻസ് എനിക്കില്ല. ഇപ്പൊ ഏത് ഞാൻ കുറേ പേരുടെ അടുത്ത് നടന്നിട്ടുണ്ട്, കുറെ പ്രൊഡ്യൂസേഴ്സിന്റെ അടുത്ത് പോയിട്ടുണ്ട്, ഇവരൊക്കെ ചോദിച്ചു എന്റെ എക്സ്പീരിയൻസിന്. അപ്പം അങ്ങനെ പറയാൻ ഒരു എക്സ്പീരിയൻസ് എനിക്കില്ല. ആകെ ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഞാൻ ഫിലിം മേക്കിങ്ങിൽ പി ജി എടുത്തിട്ടുണ്ട്. അത് മേ ബി മലയാളം ഇപ്പോൾ മലയാളം ഇൻഡസ്ട്രിയിൽ വളരെ കുറച്ച് പേർക്ക് കിട്ടുന്ന ഒരു കാര്യമായിരിക്കാം, പക്ഷെ അത് ആർക്കും പറയേണ്ട ആവശ്യമില്ല. എക്സ്പീരിയൻസ് ആണ് എല്ലാവരും ചോദിച്ചത്. മേ ബി അത് ശരിയായിരിക്കാം, ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്ത് പരിചയമുള്ളവർക്കായിരിക്കാം കൂടുതൽ ചിലപ്പോൾ സിനിമ എടുക്കാൻ പറ്റുമായിരിക്കാം. പക്ഷെ എന്തോ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്ന ഒരു എലമെൻ്റ് അപ്പോഴും ഇപ്പോഴും ഉണ്ട്. രണ്ടും കൽപ്പിച്ച് ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. ഏകദേശം പഠനം കഴിഞ്ഞ് വീണ്ടും ഒരു 5 വർഷം ഇതേ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്തു. അതിനിടയിൽ വേറെ വ്യത്യാസങ്ങളൊന്നും സംഭവിച്ചില്ല, അതിനകത്ത് മാത്രം ഉറച്ചു നിന്ന് അങ്ങനെ മൂവ് ചെയ്യായിരുന്നു. അതിനിടയിൽ വൃത്തി വന്നപ്പോഴാണ് ശരിക്കും സിനിമ നടക്കുന്നൊരു ഉറപ്പ് വരുന്നത്. പിന്നെ അതിനു മുമ്പ് ഷിബുജി സുശീലൻ, ഇപ്പോൾ ഈ സിനിമയുടെ പ്രൊഡ്യൂസറായിരുന്ന ഷിബു ചേട്ടനാണ് ആദ്യം ഷിബുവേട്ടൻ ഞാൻ പരിചയപ്പെടുന്നത് കൺട്രോളറായിട്ടാണ്. അപ്പോൾ ഈ സിനിമ നടക്കണമെങ്കിൽ ഒരു നല്ല കൺട്രോളർ വേണം. അദ്ദേഹം വിചാരിച്ചില്ല ഡേറ്റ് കിട്ടുള്ളൂ എന്നൊക്കെ എൻ്റെ 1-2 മീഡിയ സുഹൃത്തുക്കൾ പറഞ്ഞിട്ട് ഞാൻ ഷിബുവേട്ടനെ കാണാൻ പോകുന്നു. അങ്ങനെ ഷിബുവേട്ടൻ ഫുൾ സ്ക്രിപ്റ്റ് കേട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു ഇത് ആര് ചെയ്താൽ നന്നാവുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പൃഥ്വിരാജാണ് ഫസ്റ്റ് ഓപ്ഷൻ മനസ്സിലുള്ളത്, പക്ഷേ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ഡേറ്റ് കിട്ടുമെന്ന് അറിയില്ല, അതുകൊണ്ട് ഇതുവരെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു പുള്ളി ഇത് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ച് കിട്ടി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഡേറ്റ് തരും, നമുക്ക് അങ്ങനെ തന്നെ മൂവ് ചെയ്യാമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് പിന്നെ ആ ഒരു യാത്ര എൻ്റെ ചെയ്യുന്നത് ആ പടം ഇറങ്ങുന്നത് വരെയും പുള്ളി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, പൃഥ്വിരാജ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ആ ഡേറ്റ് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഈ പറയുന്ന പോലെ മേ ബി ഞാൻ ഇപ്പോൾ ഇത്ര പെട്ടെന്ന് മേ ബി ആയേക്കാം. നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിന് മാത്രം ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നടക്കും, പക്ഷേ ഇത്ര പെട്ടെന്ന് ചിലപ്പോൾ എനിക്കിവിടെ ഇരിക്കാൻ പറ്റിയെന്ന് വരില്ലായിരുന്നു. അത് ഉറപ്പായിട്ടും ഭാഗ്യം തന്നെയാണ്. ഒരുപാട് ഡയറക്ടേഴ്സിനെ പോയി മീറ്റ് ചെയ്തിരുന്നു, ഇങ്ങനെ അസിസ്റ്റന്റ് ആക്കാൻ പറഞ്ഞു. ഞാൻ കുറേ പേരൊന്നും കണ്ടിട്ടില്ല, പക്ഷേ കുറച്ച് പേരെ ഞാൻ വിളിച്ചിരുന്നു. പിന്നെ പരിചയമുള്ള എൻ്റെ ഫ്രണ്ട്സിൻ്റെ കെയർ ഓഫിലൊക്കെ ആയിട്ട് പലരും കണക്ട് ചെയ്തൊക്കെ വന്നു. 1-2 ഡയറക്ടേഴ്സ് നമുക്ക് നിൽക്കാം നിർത്താമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ആ പ്രൊജക്റ്റ് ഒന്നും ഓണായില്ല. പക്ഷെ ആ സമയത്ത് എനിക്കൊരു ഭാഗ്യം ഉണ്ടായിരുന്നത് ഒരു ആർട്ട് ഫിലിം കമ്പനിയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യാൻ അവസരം കിട്ടി. അപ്പോൾ അങ്ങനെ 3-4 പരസ്യങ്ങളിൽ ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് ഒരു ഡയറക്ടർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് ഡയറക്ടർ എന്നുള്ളൊരു തസ്തികയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ SSLC എക്സാം എഴുതി കഴിയുമ്പോൾ എപ്പോഴും എല്ലാവരും പറയുന്ന കാര്യം ഒന്നുകൂടെ പഠിക്കാമായിരുന്നു എന്നൊക്കെ തോന്നണ പോലെ ഈ സിനിമ മൊത്തം ഒരുപാട് പേരുടെ എഫേർട്ട് ഇട്ടു, ഒരുപാട് ഹോംവർക്ക് ചെയ്തിട്ടൊക്കെയാണ് സിനിമ ചെയ്തത്. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഷ്യാമിന് എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു വ്യത്യാസം വരുത്താമായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു, അങ്ങനെ ഒരു തോന്നൽ? ഈ എക്സ്പീരിയൻസ് വേറെ, നേരത്തെ അസിസ്റ്റന്റ് ആയിട്ട് നിന്നുള്ള എക്സ്പീരിയൻസ് ഇല്ലല്ലോ, അതുകൊണ്ട് എന്തെങ്കിലും തോന്നിയായിരുന്നു? അല്ല, അതിപ്പോൾ ഏത് സിനിമ ചെയ്ത് കഴിഞ്ഞാലും നമുക്കുണ്ടാവും കുറച്ചുകൂടി നന്നാക്കായിരുന്നു കുറച്ചുകൂടി നന്നാക്കായിരുന്നു, കാരണം അങ്ങനെ തോന്നിയില്ലെങ്കിൽ പിന്നെ നമുക്ക് ഇനി അടുത്ത ഓർമ്മ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ സിനിമ ചെയ്യുന്നതിന് സമയത്ത് എനിക്കുണ്ടായ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് പൃഥ്വിരാജനെ പോലെ ഒരാളുടെ സപ്പോർട്ടുണ്ട്, ശിവചേട്ടനെ പോലെ നല്ലൊരു പ്രൊഡ്യൂസറുടെ സപ്പോർട്ടുണ്ട്, അഖിലിനെ പോലെ ഒരു നല്ല റൈറ്ററുടെ സപ്പോർട്ടുണ്ട്. അപ്പം ബേസിക്കലി ഞങ്ങൾ 4 പേര് ചേർന്നപ്പോൾ ഇതൊരു നല്ല പ്രൊജക്റ്റ് ആകുമെന്നുള്ള ഒരു തരത്തിൽ ഉറപ്പുണ്ടായിരുന്നു. പിന്നെ എപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന ഒരു തത്വം എന്നെപ്പോലെ ഒരാൾ സേഫ് ആകുന്ന എപ്പോഴും നല്ലൊരു സബ്ജക്റ്റ് ചൂസ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ആ കാര്യത്തിൽ ഞാൻ ആദ്യമേ സേഫ് ആണെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കണമല്ലോ പൂർത്തി ഡേറ്റ് ചെയ്യുന്നത്, അതുകൊണ്ടായിരിക്കണം ഷിബുവേട്ടൻ പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ ആ ഒരു 50% ഞാൻ സേഫ് ആയിരുന്നു, ബാക്കിയുള്ളൊരു 50% ഞാൻ ഇനി വർക്ക് ചെയ്തുണ്ടാക്കണം. അതെൻ്റെ കോൺഫിഡൻസിലിരിക്കുന്ന കാര്യമായിരുന്നു. അപ്പോൾ അതിനെന്നെ സഹായിച്ചത് ബാക്കി വന്ന ടെക്നീഷ്യന്മാരാണ്. ഞാൻ പുതിയ ആളാണെങ്കിലും എൻ്റെ കൂടെ വർക്ക് ചെയ്ത ബാക്കി ടെക്നീഷ്യന്മാരിൽ മുന്നിൽ നിന്ന് എല്ലാവരും തന്നെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരായിരുന്നു. അപ്പം എടുത്തു പറയേണ്ടത് സുജിത്തേട്ടനാണ് ക്യാമറ. ഈ പടം ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മേജർ പാർട്ട് സുജിത്തേട്ടൻ്റെ കഴിവാണ്. ഷൂട്ടിന് മുമ്പ് എല്ലാ ഡൗട്ടുകളും ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
സോ എക്സ്പീരിയൻസ് ഇല്ലായ്മ ബാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. പൃഥ്വിരാജിന്റെ സപ്പോർട്ട് പറഞ്ഞല്ലോ, ചില ആക്ടേഴ്സും ഡയറക്ടേഴ്സിനേക്കാൾ കൂടുതൽ എക്സ്പീരിയൻസ് പൃഥ്വിരാജിനെ എടുത്ത് പറയല്ലോ, ഞാൻ കോമൺ ആയിട്ട് പറയാം, അവർക്ക് കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ നമ്മളുടെ ഫ്രീഡത്തിൽ കൈകടത്തുന്ന പോലെ ചിലപ്പോഴെങ്കിലും നമുക്ക് ഫീൽ ചെയ്യാം. അത്തരത്തിൽ പൃഥ്വിരാജിന്റെ ഭാഗത്തു നിന്ന് എത്രത്തോളം ഈ കടന്നുകയറ്റം ഉണ്ടായിരുന്നു ഫ്രീഡത്തിൽ, എങ്ങനെയായിരുന്നു? എനിക്ക് തോന്നുന്നത് ഈ കടന്നുകയറ്റമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത് എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഈഗോ വർക്ക്ഔട്ട് ചെയ്യുമ്പോഴാണ്. മേ ബി ഇതെന്റെ ആവശ്യമാണ് ഈ സിനിമ നന്നാവുക എന്നുള്ളത്, അതുപോലെ പൃഥ്വിയുടെ ആവശ്യമാണ് ഈ സിനിമ നന്നാവുക എന്നുള്ളത്, ഈവൻ പ്രൊഡ്യൂസറുടെ ആവശ്യമാണ് ഈ സിനിമ. അപ്പം എല്ലാവരും നന്നാവാൻ വേണ്ടിയിട്ടായിരിക്കും മേ ബി ഇതിനകത്ത് ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് അങ്ങനെ ഫീല് ചെയ്യാതിരിക്കാനുള്ള ഒരു കാരണം, ഒരു കടന്നുകയറ്റമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാതിരിക്കാനുള്ള കാരണം, ശരിക്കും ഈ സിനിമയിൽ പൃഥ്വി ചെയ്യുന്നത് ഒരു ക്യാരക്ടർ റോളാണ്. എല്ലാവർക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് ഉള്ളൊരു സിനിമയത്. ഇപ്പോഴും പൃഥ്വി ഇല്ലാത്ത, ശരിക്കും കൗണ്ട് ചെയ്താൽ 2 മണിക്കൂർ 14 മിനിറ്റാണ് പടത്തിൻ്റെ ഡ്യൂറേഷൻ. പൃഥ്വി ഇല്ലാത്ത എത്ര സീൻ ഉണ്ടെന്ന്, അല്ലെങ്കിൽ എത്ര ഡ്യൂറേഷൻ ഈ സിനിമയിൽ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം പോർഷൻസിൽ പൃഥ്വി വരുന്നില്ല. പക്ഷെ ആ സിനിമയിൽ അത് അറിയുന്നില്ല. അപ്പം പൃഥ്വിയെ പോലെ ഒരാൾ അങ്ങനത്തെ ഒരു പോർഷൻസ് ഇല്ലാതിരിക്കുന്ന സമയത്തും അദ്ദേഹത്തിന്റെ പ്രസൻസിൽ നിന്നിട്ടാണ് ആ സാധനം ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് അത് വർക്ക് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തോട് ഒരു ഈഗോ തോന്നേണ്ട ആവശ്യമില്ല. പിന്നെ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കടന്നു കയറുന്നതായിട്ട് നമുക്ക് തോന്നേണ്ട ആവശ്യമില്ല. ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, ബിക്കോസ് അത് അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ആണ്. നമ്മൾ എപ്പോഴും എല്ലാവരുടെ എക്സ്പീരിയൻസിനെ റെസ്പെക്ട് ചെയ്യുന്നു. ഇപ്പം സുജിത്തേട്ടൻ പറയുന്ന ഒരു കാര്യം ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ്. എഡിറ്ററായ ജോൺ കുട്ടി പറയുന്നതും അങ്ങനെയാണ്. അപ്പം എല്ലാവരും എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ചെയ്തേ പറ്റൂ എന്ന് ആരും വാശി പിടിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു ഈഗോയുടെ ആവശ്യം, അല്ലെങ്കിൽ അങ്ങനെ ഒരു കടന്നുകയറ്റം നമുക്ക് ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. സ്ക്രിപ്റ്റ് ആണ് ഒരു സിനിമയുടെ ഒരു വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം. കാരണം എത്ര നന്നായി ഡയറക്റ്റ് ചെയ്താലും സ്ക്രിപ്റ്റ് മോശമാണെങ്കിൽ സിനിമ വിജയിക്കില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പം സ്ക്രിപ്റ്റും നന്നായിരിക്കണം, ഡയറക്ഷനും നന്നായിരിക്കണം. സ്ക്രിപ്റ്റ് എങ്ങനെയാണ് ഷ്യാമിൻ്റെ അടുത്തേക്ക് വരുന്നത്? ശരിക്കും ഞാൻ PG കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയത്ത് ആദ്യ സിനിമയായിട്ട് ചെയ്യാനായിട്ട് ഒരുപാട് സ്ക്രിപ്റ്റുകൾ ആലോചിച്ചു, അല്ലെങ്കിൽ ഒരുപാട് കഥകൾ കേട്ടിരുന്നു. അപ്പോഴൊന്നും ഒരു പൂർണ്ണമായൊരു തൃപ്തി വന്നില്ല, ഏത് തരം സിനിമയാണ് ആദ്യത്തെ ഇത് ചെയ്യേണ്ടത്. കാരണം എന്നെ സംബന്ധിച്ച് ഈ സിനിമ എന്ത് സംഭവിച്ചാലും അത് എൻ്റെ കരിയറിനെ ബാധിക്കും, ലൈക്ക് എൻ്റെ ഫ്യൂച്ചറിനെ ബാധിക്കും എന്നെനിക്ക് 100% ഉറപ്പ്. കാരണം ഞാൻ അങ്ങനൊരു സാഹചര്യത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോകുന്നതാണ് സിനിമ എന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട് ഷാഷബിറാണ് എനിക്ക് അഖിൽ പോണിനെ പരിചയപ്പെടുത്തുന്നത്. അവർ തമ്മിൽ ഓൺലൈൻ ഈ ഫേസ്ബുക്ക് പോലുള്ള മാധ്യമങ്ങൾ വഴി നല്ല കണക്ഷൻ ഉണ്ടായിരുന്നു, പക്ഷെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അഖിൽ പോൾ എന്നെ വിളിച്ചു, അഖിൽ പോളൊരു ത്രെഡ് പറഞ്ഞു. ആ ത്രെഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി, കാരണം അത് പെട്ടെന്ന് മലയാളത്തിൽ അല്ലെങ്കിൽ അങ്ങനെ അധികം കേട്ടിട്ടുള്ളൊരു ത്രെഡായിട്ട് തോന്നിയില്ല. അങ്ങനെ അവനോട് വരാൻ പറഞ്ഞു. അവൻ എറണാകുളത്ത് വന്നു, അവൻ്റെ വീട് കണ്ണൂരായിരുന്നു അന്ന്. അന്ന് അവന് 21 വയസ്സേ ഉള്ളൂ അഖിൽ പോൾ എന്നെ കാണാൻ വരുന്ന സമയത്ത്. അങ്ങനെ ഞാൻ എൻജിനീയറിംഗ് ഫൈനൽ ഇയറിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം, അങ്ങനെ അഖിൽ പോൾ പറഞ്ഞ കഥ എനിക്കിഷ്ടമായി. അതിനകത്ത് നിന്ന് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ടും ഡിസ്കസ് ചെയ്തു. പിന്നെ അഖിൽ അത് പൂർണ്ണമായി സ്ക്രിപ്റ്റിലേക്ക് എത്തിക്കാൻ തുടങ്ങി. ഒരു 3-4 മാസം കഴിഞ്ഞപ്പം ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്ന സ്ക്രിപ്റ്റിലേക്ക് എത്താൻ പറ്റി. അത് അഖിൽ പ്രോപ്പറായിട്ട് അത് എഴുതി തന്നു, കറക്റ്റായിട്ട് ചെയ്യാൻ അഖിലിനും പറ്റിയിട്ടുണ്ടത്. പിന്നെ അവിടെ നിന്നാണ് ആ സ്ക്രിപ്റ്റ് കൊണ്ട് നമ്മൾ ഇറങ്ങാൻ തുടങ്ങിയത്. ഈ സിനിമയുടെ ക്ലൈമാക്സ് ആണ് ശരിക്കും എടുത്തു പറയേണ്ടത്. കാരണം സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ഹോളിവുഡ് മൂവിയുടെ ക്ലൈമാക്സ് പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടോ, ചിലപ്പം എനിക്ക് മാത്രം തോന്നിയ കാര്യമായിരിക്കാം. ഇതിന്റെ ക്ലൈമാക്സ് പൊതുവെ സിനിമ ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുന്ന ക്ലൈമാക്സ്, കാരണം ക്ലൈമാക്സ് പൊളിഞ്ഞാൽ സിനിമ മൊത്തത്തിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പൊ ഈ സിനിമയുടെ ക്ലൈമാക്സ് പൊളിച്ച് എഴുതിയിട്ടുണ്ടോ, അതോ ഇങ്ങനെ തന്നെയായിരുന്നു ആദ്യമേ നിങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്? ഫസ്റ്റ് ഇത് എഴുതുന്ന സമയത്ത് തന്നെയാണ് ക്ലൈമാക്സ്. പിന്നെ മേക്കിംഗ് സൈഡിൽ നമ്മൾ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യാൻ അതായത് ബിഫോർ ഷൂട്ട് പ്ലാൻ ചെയ്തതുപോലെയല്ല ലാസ്റ്റ് മേക്കേണ്ടി വന്നത്. കാരണം ഒരുപാട് ലൊക്കേഷൻസ് കവർ ചെയ്തിട്ടുണ്ട് ഈ പടം, പക്ഷേ സീൻ അത് തന്നെയായിരുന്നു. അതിൻ്റെ മേക്കിംഗ് സ്റ്റൈലിൽ ചിലപ്പം സ്പോട്ടിൽ എടുക്കേണ്ട ഡിസിഷൻസ് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ പറയുക, ആ ക്ലൈമാക്സിൽ എല്ലാവരും ഹാപ്പി ആയിരുന്നു. കാരണം അത് ശ്രദ്ധിച്ചറിയാൻ പറ്റി, ആ ക്ലൈമാക്സ് ശരിക്കും റിവീൽ ആയിരിക്കുന്ന ഒറ്റ ഷോട്ടിലാണ്. ഒരു ഷോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് ട്രാക്ക് ബാക്ക് ചെയ്യുന്നൊരു ഷോട്ടാണ് അത്, വിത്ത് ക്രെയിനാണ് അത്. അപ്പം ആ ഒരു വൈഡ് ഷോട്ടിലാണ് ആ പടം ഇപ്പോഴും നിൽക്കുന്നത്. സാധാരണ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ചോദിച്ചു അത് വൈഡ് ഷോട്ട് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ പലരും ചോദിച്ചു അതൊരു ക്ലോസ് കൂടി എടുത്ത് വെച്ചുകൂടെ, ലാസ്റ്റ് അവിടെ പൃഥ്വി തിരിയുന്ന ഒരു പോർഷൻ ഉണ്ട് അവിടെ ഒരു ക്ലോസ് യൂസ് ചെയ്തുകൂടെ. പക്ഷേ അവിടെ വൈഡ് തന്നെ മതിയെന്ന് തീരുമാനിച്ചു, കാരണം അത് മ്യൂസിക്കിന് വേണ്ടിയിട്ടാണ് ആ ഷോട്ട് ശരിക്കും പ്ലാൻ ചെയ്തേക്കുന്നത്. അത് ദീപക്കേട്ടൻ അത് നന്നാക്കി തരും എന്നുള്ള വിശ്വാസത്തിലാണ് ഷോട്ട് എടുക്കുന്നത്. അപ്പോൾ അതിന് മുമ്പേ നമ്മളത് പ്ലാൻ ചെയ്തിട്ടുണ്ട്, ദീപക്കേട്ടൻ അത് നന്നായിട്ട് ചെയ്തു തരാം എന്നുള്ളൊരു ധാരണയുണ്ട്. അങ്ങനെ ആ ഷോട്ട് എടുത്തു, അപ്പോഴും ചർച്ചകൾ നടക്കുന്നുണ്ട്, ക്ലോസ് എടുത്തു വെച്ചാൽ സേഫ്റ്റിക്ക് എടുത്തു വെച്ചു ഇൻ കേസ് വർക്കൗട്ട് ആയാലും ക്ലോസ് ഇട്ട് നിർത്താമെന്നൊക്കെ. പക്ഷേ രണ്ടെങ്കിൽ പൃഥ്വി അതിനകത്ത് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം പൃഥ്വി പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, ഇത് മതി, അത് സ്ഥിരം ക്ലീഷയല്ലേ, ഇതിപ്പം ഒരു കുഴപ്പമില്ല, ഇത് നല്ല ഇത് തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഭയങ്കര ധൈര്യമായി.
പിന്നെ അത് പോസ്റ്റിൽ വന്ന് ദീപകേട്ടൻ മ്യൂസിക് കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ ആ ഒറ്റ ഷോട്ട് ഭയങ്കര രസമായിട്ട് വർക്ക്ഔട്ട് ആയി എന്നുള്ളതാണ്. സ്റ്റാറ്റ്യൂട്ടറി വാണിങ്ങിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? കാരണം ഇതിന്റെ പേരിൽ ഇതുവരെ കേസൊന്നും കയ്യിലേക്ക് കിട്ടിയില്ലല്ലോ. അത് ഒരു ദിവസം ഞാൻ ഇതുപോലെ വീട്ടിൽ ഉറക്കൊക്കെ എഴുന്നേറ്റ് വരുന്ന സമയത്ത് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കോൾ ഇട്ടിട്ടാണ് ഞാൻ എഴുന്നേക്കുന്നത്. എടാ, നിന്നെ കുറിച്ചൊരു കേസ്, നിനക്കൊരു കേസ് ഉണ്ട്, ടി വിയിൽ ന്യൂസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ടി വി വെച്ച് നോക്കുമ്പോൾ ശരിയാ, എനിക്കൊന്ന് ഏഷ്യാനെറ്റിലാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഈ ന്യൂസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നു, ന്യൂസും പറയുന്നുണ്ട് എന്നിടയിൽ. അപ്പോഴേ എനിക്കറിയില്ല ഇതെന്താ സംഭവം എന്നുള്ളത്. കാരണം ഞങ്ങളെല്ലാ സിനിമയിലെ എല്ലാ ഷോട്ടിലും വാണിംഗ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് ന്യൂസിലെല്ലാവരും ആദ്യം പറഞ്ഞത് വാണിംഗ് ഇല്ലാതെ സീൻ കാണിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ തിരഞ്ഞത് എവിടെയാണ്, കാരണം അങ്ങനെ സീനിലില്ലാതെ നമ്മൾ വാണിംഗ് കാണിക്കാതെ സീൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സെൻസർ ചെയ്യില്ല, സെൻസർ ബോർഡ് അത് ഉറപ്പായിട്ടും ബ്ലോക്ക് ചെയ്യും. അപ്പം അങ്ങനെ ഒരു പ്രശ്നം ഉദിക്കുന്നില്ല. പിന്നെയും അപ്പം മനസ്സിലായത് ഫേക്ക് ന്യൂസ് ആയിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കുറേ എല്ലാ ചാനലിലും ന്യൂസ് കയറി എന്നുള്ളതാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് സ്പ്രെഡ് ചെയ്തു വന്നു. അത് പൃഥ്വിക്കെതിരെ കേസ് എന്നുള്ള രീതിയിലാണ് അത് പോയത്. ശരിക്കും പൃഥ്വി നാലാം പ്രതിയാണ്. ഡിസ്ട്രിബ്യൂട്ടർ ഞാൻ, പിന്നെ ഡിസ്ട്രിബ്യൂട്ടർ, അത് കഴിഞ്ഞിട്ടേ പൃഥ്വി വരുന്നത്. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ എട്ട് പേർക്കെതിരെ എന്തോ ഉണ്ട് അത്. പക്ഷേ ഇന്നേവരെ അതിൻ്റെ പേരിൽ എനിക്കൊരു കോളോ അല്ലെങ്കിൽ ഒരു റിട്ടേൺ ആയിട്ടുള്ള കമ്പനികളോ ഒന്നും ഇതുവരെ എനിക്കോ പൃഥ്വിക്കോ അല്ലെങ്കിൽ ഞങ്ങളുടെ ടീമിൽ ആർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. സെവൻത് ഡേ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സീൻ അതിനകത്തില്ല. പക്ഷെ നമ്മൾ കുപ്പികളും ഗ്ലാസുകളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അതൊരു പ്രോപ്പർട്ടി ആയിട്ട് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അതിനകത്തേക്ക് ശ്രദ്ധ പോകുന്ന രീതിയിൽ ഒരു ഷോട്ടോ അല്ലെങ്കിൽ ഒരു സീക്വൻസോ വർക്ക് ചെയ്തിട്ടില്ല. ഒരു സിനിമ ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇനിയിപ്പോൾ സിനിമ ചെയ്താലും അത് നന്നായി ഒരു സൂപ്പർ ഹിറ്റ് ആയി കഴിഞ്ഞാൽ ഈ ഡയറക്ടർക്ക് ഒരുപാട് ഉത്തരവാദിത്തം കൂടുതലല്ലേ? അടുത്ത സിനിമ ചെയ്യുമ്പോൾ കുറേ കൂടെ നന്നാക്കണം, അല്ലെങ്കിൽ എക്സ്പെക്ട് ചെയ്യുക ആൾക്കാരെ, എക്സ്പെക്ടേഷൻസ് ഹൈ ആയിരിക്കും. അപ്പോൾ ഉത്തരവാദിത്തം കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ ഇപ്പോൾ? ഉറപ്പായിട്ടും. ഞാൻ എനിക്ക് സെവൻത് ഡേ ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന പോലെ തന്നെ കുറേ ഉത്തരവാദിത്തങ്ങൾ എനിക്കുണ്ടായിരുന്നു. അത് എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരോടൊപ്പം അല്ലെങ്കിൽ അവരോടുള്ള ഉത്തരവാദിത്വമായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല. ഇപ്പോൾ ഈ സിനിമ പുറത്തിറങ്ങിയതിന് ശേഷം ഇനി അടുത്തൊരു പടം ചെയ്യുമ്പോൾ ഞാൻ കുറേ കൂടി ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യത്തിലാണ് നിൽക്കുന്നത്. പിന്നെ നേരത്തെയും എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ സിനിമ എപ്പോഴും സംഭവിക്കേണ്ടതാണ്, സംഭവിക്കും. പക്ഷേ രണ്ടാമത്തെ സിനിമ വരുമ്പോഴേക്കും ആദ്യത്തെ സിനിമയിൽ നമ്മൾ ആരൊക്കെ സപ്പോർട്ട് ചെയ്ത് അവരെല്ലാവരും ഉണ്ടാവണമെന്നില്ല. രണ്ടാമത്തെ സിനിമ ശരിക്കും നമ്മളുടെ സിംഗിളായിട്ടുള്ള പ്രയത്നം തന്നെ ഫലമായിരിക്കും എപ്പോഴും. അപ്പോൾ അതായിരിക്കും എൻ്റെ ആദ്യത്തെ സിനിമ എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സെവൻത് ഡേ ചെയ്യുന്നതിന് മുമ്പേ രണ്ടാമത്തെ സിനിമയാണ് ഞാൻ ചൂസ് ചെയ്ത് വെച്ചായിരുന്നു. ഫാമിലി സപ്പോർട്ട് എത്രത്തോളം ഉണ്ട്? കാരണം അച്ഛനും അമ്മയ്ക്കും സിസ്റ്ററിനും ഒന്നും ഈ ഫീൽഡുമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവർ ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എങ്ങനെയായിരുന്നു, അതിൻ്റെ മേക്കിംഗ് ടൈമിലുള്ള അവരുടെ ഒരു സപ്പോർട്ട് എത്രത്തോളം ഉണ്ടായിരുന്നു? പി ജി പഠിക്കാൻ മുമ്പ് പോലും സിനിമയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടല്ല പോകുന്നത്. ഇത് പഠിച്ച് കഴിഞ്ഞാൽ ചാനലിൽ ജോലി കിട്ടും, ചാനലിൽ കിട്ടി അങ്ങനെയാണ് എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. പക്ഷേ എനിക്കറിയാം ഞാനിത് പഠിച്ചു കഴിഞ്ഞാൽ മേ ബി സിനിമ തന്നെയായിരിക്കും ഞാൻ ചൂസ് ചെയ്യുന്നത്. പക്ഷേ ഓരോ ദിവസം ഞാൻ കോളേജിൽ പോകുന്നു, പഠിക്കുന്നു, ഷൂട്ട് ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. പക്ഷേ അവർ ഫെമിലിയർ ആവാൻ തുടങ്ങി. ഈ രണ്ട് വർഷം കൊണ്ട് വീട്ടുകാരെല്ലാവരും എന്താണ് സിനിമ എന്നുള്ളതും എന്താണ് മീഡിയ എന്നുള്ളതൊക്കെ ഫെമിലിയർ ആവാൻ തുടങ്ങി, അല്ലെങ്കിൽ അവരത് അറിയാൻ തുടങ്ങി എന്നുള്ളതാണ് സത്യം. അങ്ങനെ അവസാനിക്കപ്പോഴത്തേക്കും പിന്നെ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. ഞാൻ സിനിമ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ആദ്യമൊക്കെ സപ്പോർട്ട് ചെയ്തു. പിന്നെ കുറേ കഴിഞ്ഞ് ഒന്നും അതേപ്പോൾ വീണ്ടും ചോദിക്കാൻ തുടങ്ങി, ഇങ്ങനെ നിന്നാൽ മതിയോ, എവിടെയെങ്കിലും കയറണ്ടേ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പോഴൊക്കെ നമ്മൾ ഓരോ കാരണങ്ങൾ പറഞ്ഞ് പിടിച്ചിരുത്താൻ തുടങ്ങി. അങ്ങനെ നമുക്കത് ഓവർകം ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് സത്യം. എന്നിട്ട് ഈ വിജയം എങ്ങനെ, പേരന്റ്സ് അവരെങ്ങനെ? ഞാൻ ഈ സിനിമയുടെ ഫസ്റ്റ് ഷോ കാണുന്നത് ശരിക്കും ശ്രീധറിൽ വെച്ചിട്ടാണ്. അന്ന് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് പേരന്റ്സ് ഉണ്ടായിരുന്നു, എൻ്റെ റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു, ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. പുതിയ പ്രോജക്ട്സ് ഏതൊക്കെയാണ്? കാരണം ആദ്യത്തെ സിനിമ ഇനി ഞങ്ങൾ കാണാനിരിക്കാന്നാണല്ലോ ശ്യാം പറഞ്ഞത്. അപ്പൊ ഏതൊക്കെയാണ് ഇനിയത്തെ പുതിയ പ്രോജക്ട്സ് ഏതൊക്കെയാണ് ശ്യാമിന്റെ? ഒരു രണ്ട് മൂന്ന് സബ്ജക്ട് ഞാൻ ചൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് സബ്ജക്റ്റ് ഇപ്പം ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അതിലൊരു സബ്ജക്റ്റ് ഇപ്പോൾ ആദ്യം താമരവേട്ട എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല പടം. താമരവേട്ട ശരിക്കും താമരയുടെ പുറകെ പോകുന്ന, അല്ല, അത് ബേസിക്കലി ഒരു ട്രഷർ ഹണ്ടാണ് പടം. ലോട്ടസ് ഹണ്ട് എന്നാണ് അതിൻ്റെ ശരിക്കും ഒരു ഓപ്പറേഷൻ നെയിം ആണത്. അപ്പം ആ പടമായിട്ടാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. ഫുള്ളൊരു കാടിനകത്തൊക്കെ നടക്കുന്ന ഒരു സബ്ജക്റ്റാണ്. അതാണിപ്പം ലേറ്റസ്റ്റ് നിൽക്കുന്ന പ്രോജക്റ്റ്. ചുരുക്കം പറഞ്ഞാൽ നല്ല ഹാർഡ് വർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മള് ലക്ഷ്യം ഉണ്ടെങ്കിൽ എത്തിപ്പെടാൻ പറ്റും. ലക്ഷ്യം ഹാർഡ് വർക്കും ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എത്താം. അതിനകത്തും വലിയ തെളിവാണ് ഞാൻ. അപ്പൊ ഇത്ര ചെറുപ്രായത്തിൽ ഈ ഒരു സ്റ്റേജിലെത്തി, ഇനിയും എന്താ പറയാ, ഒരുപാട് ഒരുപാട് സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ. ശ്യാം വിചാരിക്കുന്ന പോലെ എല്ലാ ആർട്ടിസ്റ്റുകളും ശ്യാമിന് ഡേറ്റ് വരട്ടെ, അതാണ് ഇമ്പോർട്ടന്റ്. വലിയ നിലയിലെത്തട്ടെ, ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ വലിയ ഒരു എത്തിപ്പെടാൻ പറ്റാത്ത ഒരു ഹൈറ്റ്സിൽ എത്തുന്ന ഒരാളായി മാറട്ടെ ശ്യാം. താങ്ക് യു.